ഈ വീഡിയോ SF720യുടെ ബാറ്ററിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. പല ആൾക്കാർക്കും ഇതിൻ്റെ ബാറ്ററി കംപ്ലൈൻറ്റ് വരികയും ഇത് പെട്ടെന്ന് തന്നെ വാങ്ങാൻ ലഭിക്കാതിരിക്കുകയും താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ വീട്ടിൽ നിന്നും എങ്ങനെ റിപ്പയർ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ നമ്മുടെ ബാറ്ററിയെ കുറിച്ചിട്ടുള്ളതാണ് ഇതിനകത്ത് പറയാൻ പോകുന്നത്. SF720 മീറ്ററിൻ്റെ ബാറ്ററി റിപ്പയറിങ്ങിനെ കുറിച്ചും അതിൻ്റെ കംപ്ലൈൻറ്റുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പക്ഷേ എങ്കിലും ഞാൻ ജസ്റ്റ് ഇത് ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ കവർ വരുന്നത്. SF720യുടെ സോളിഡ് SF720യുടെ പ്രോ മോഡലല്ല, പഴയ മോഡലിൻ്റെ കവർ ഇതാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ MRP വരുന്നത് 4500 ആണെങ്കിലും ഇത്രയും റേറ്റ് അല്ല. നിങ്ങൾക്ക് സോളിഡിൻ്റെ വെബ്സൈറ്റിൽ നേരിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്, അല്ലാതെയും മേടിക്കാൻ പറ്റുന്നതാണ്. എങ്ങനെ വാങ്ങിയാലും ഈ കവറിൻ്റെ കൂടെ ഇതിന് യാതൊരു തരത്തിലുള്ള സീലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ സൈഡിൽ നമുക്ക് നോർമൽ മൊബൈലിൻ്റെ ബോക്സിനൊക്കെ വരുന്നത് പോലുള്ള സീലുകളൊന്നും ഇതിന് വരുന്നില്ല. ഇത് പഴയതാണ്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മീറ്ററിൻ്റെ കവറാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മീറ്റർ. ഇതിന് ഞാൻ ജസ്റ്റ് കവറിങ് ഒക്കെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊന്നും കൊണ്ടല്ല. ഇത് പെട്ടെന്ന് മഴവെള്ളമോ അങ്ങനെയൊന്നും കയറണ്ട എന്ന ഉദ്ദേശത്തോട്, മോയ്സ്ചർ ഇതിനകത്ത് പെട്ടെന്ന് കയറണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ കവറിങ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ വരുന്ന സ്വിച്ചാണത്. ഇത് വെച്ച് നമ്മൾക്ക് പ്രസ് ചെയ്യാൻ വേണ്ടി ഓൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു മാനുവൽ ഇതിനകത്തുണ്ടാവും. ഈ മാനുവലിനകത്ത് ഇതിലെല്ലാ ഫങ്ഷനും എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഫങ്ഷനെ കുറിച്ചിട്ടുള്ള ഒരു മാനുവലാണ്. ഞാനിതിനു മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയൊക്കെ ഏതൊക്കെ ഫെസിലിറ്റി നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാമെന്നും ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ഇതിന് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വരുന്നത് ഒരു ചാർജറാണ് വരുന്നത്. ഈ ചാർജർ നമുക്കിത് റീചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചാർജറാണ്. പിന്നീട് വരുന്ന 2 കണക്ടർ വരുന്നുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് കൊടുക്കാനുള്ള കണക്ടറാണ് വരുന്നത്. ഇത്രയും സാധനമാണ് ഇതിനകത്ത് വരുന്നത്. പിന്നീട് ഇതിന് വേറെ ഒരു സീലോ കാര്യങ്ങളോ വരുന്നില്ല. പിന്നീട് വരുന്നത് ഈ കവർ അയച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ബ്ലാക്ക് കവർ മുമ്പ് ചിലതിന് വരാത്ത ഉണ്ടാവാം, പക്ഷേ ഇപ്പോൾ വരുന്ന എല്ലാത്തിനും ഈ ബ്ലാക്ക് കവർ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും ഇതിന് ഒന്നും ബാധിക്കില്ല. പിന്നെ ഇത് കവർ ഊരിക്കഴിഞ്ഞാൽ ഇതിന് ബാക്ക് സൈഡിൽ ഒരു ബാറ്ററി ഉണ്ട്, റീചാർജബിൾ ബാറ്ററി ഉണ്ട്. ആ റീചാർജബിൾ ബാറ്ററി റിമൂവ് ചെയ്യുമ്പോൾ അവിടെ ഒരു ചെറിയ സ്റ്റിക്കർ ഉണ്ട്. ഇത്ര മാത്രമാണ് ഇതിനൊരു സീലായിട്ട് വരുന്നത്. ഇതിന് പ്രത്യേകിച്ച് വലിയ ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും തന്നെ ഇല്ല എന്നത് വെബ്സൈറ്റിൽ പോലും എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇവരെ സോളിഡിൻ്റെ വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതാ www.solid.sale എന്ന വെബ്സൈറ്റിനകത്ത് നിങ്ങൾക്ക് കയറിയിട്ട് ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ബാക്കിയെല്ലാം നിങ്ങൾക്ക് വാങ്ങുന്നുണ്ടെങ്കിലും അങ്ങനെ നേരിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് ഇതിൻ്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസും അതിനകത്ത് വായിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ഇതിന് സീല് കാര്യങ്ങളൊന്നും വരുന്നില്ല പറയാൻ കാരണം ഇതിൻ്റെ കവറിൻ്റെ സീല് പൊട്ടി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ബാറ്ററിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ബാറ്ററികളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ബാറ്ററികളുണ്ട്. ഒന്ന് റീചാർജബിളും റീചാർജബിൾ അല്ലാത്തയും നോർമൽ ബാറ്ററിയും, അതേപോലെ റീചാർജ് ചെയ്യുന്ന പല തരത്തിലുള്ള ബാറ്ററികളും, അതായത് കാറിൻ്റെ ബാറ്ററി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടോർച്ച് സെല്ലിൻ്റെ ബാറ്ററി ആയിക്കോട്ടെ, പല രീതിയിലുള്ള റീചാർജ് ചെയ്യുന്ന ബാറ്ററികൾ, മൊബൈൽ ഫോണിലും മറ്റ് പലതിലും ഉപയോഗിക്കുന്ന ബാറ്ററികൾ. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കുന്ന നമ്മളിതുപോലുള്ള മീറ്ററുകളിലും ഉപയോഗിക്കുന്നത് റീചാർജബിൾ ബാറ്ററിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഉള്ള ഒരു റീചാർജബിൾ ബാറ്ററിയാണ് ഇതിനും ഉപയോഗിക്കുന്നത്. അതായത് നോർമൽ മീറ്ററിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്ന റീചാർജബിൾ ബാറ്ററിയാണ്. ഇതിനു വേണ്ടി പല ചാർജറുകളും ഉപയോഗിക്കുന്നുണ്ട്. അതായത് മൊബൈലിന് വേണ്ടി ഉപയോഗിക്കുന്ന ചാർജറുകൾ, നോർമൽ മൊബൈലിന് വേണ്ടി ഉപയോഗിക്കുന്ന ചാർജറുകൾ, അതേപോലെ തന്നെ നമ്മുടെ മീറ്ററിന് വേണ്ടി ഉപയോഗിക്കുന്ന ചാർജർ ഇതാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ ഇൻവേർട്ടർ ആണെങ്കിലും നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ
വലിയ വലിയ ട്രാൻസ്ഫോമറുകളും നമ്മൾ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബാറ്ററി റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലുള്ള വണ്ടിയുടെ ബാറ്ററി, കാർ ബാറ്ററിയൊക്കെ ആണെങ്കിൽ അത് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ വലിയ ചാർജറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാറ്ററികളെക്കുറിച്ച്, ബാറ്ററിയുടെ ചാർജിങ്ങും അതേപോലെ ഇതിൻ്റെ കണക്ഷനുകളെക്കുറിച്ച് പറയുന്ന സമയത്ത് കുറച്ച് അത്യാവശ്യം നമ്മൾ ഇതിൻ്റെ സീരീസ് കണക്ഷനും പാരലൽ കണക്ഷനും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ അത് വിശദമായിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് വളരെ ചുരുക്കിയിട്ട് ഞാനൊന്ന് പറയാം. ഈ ബേസിക് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ബാറ്ററി റിപ്പയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കണക്ഷനുകൾ ചേഞ്ച് വരുത്താനും ഒക്കെ പറ്റുന്നതാണ്. ഇത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും, അതിൽ സംശയമില്ല. തുടക്കക്കാർക്ക് കാണാൻ പറ്റുന്ന ഒരു വീഡിയോ തന്നെയാണ്. ആദ്യമായി പറയേണ്ടത് ബാറ്ററിയുടെ ബേസിക് എന്നുള്ള സീരീസ് കണക്ഷനും അതേപോലെ തന്നെ പാരലൽ കണക്ഷനുമാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. സീരീസ് കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വോൾട്ടേജ് നമ്മൾ സീരീസായി കണക്ട് ചെയ്യുമ്പോൾ വോൾട്ടേജ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ പാരലൽ കണക്ഷനിൽ നമ്മുടെ ആംബിയർ AH അത് കൂടുന്നതായിരിക്കും. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു ഘട്ടം. ഇനി അടുത്ത ഇതിൻ്റെ കണക്ഷനുകൾ ജസ്റ്റ് ഞാൻ കാണിക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സീരീസ് കണക്ഷൻ എന്നതാണ് ഇതിനകത്ത് ഞാൻ കാണിക്കുന്നത്. സീരീസ് കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് കണക്ഷൻ, നമ്മുടെ നോർമൽ ടോർച്ച് സെല്ലിലൊക്കെ കൊടുക്കുന്നത് പോലെ പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക്, വീണ്ടും പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക്, ഒരറ്റം പോസിറ്റീവും അതേപോലെ ഏറ്റവും ലാസ്റ്റിൽ അറ്റം നെഗറ്റീവും. ഇതിൻ്റെ ഔട്ട്പുട്ട് വരുമ്പോൾ നമുക്ക് ഇതിന് 1 വോൾട്ടാണ് എന്ന് വിചാരിക്കാം. എല്ലാത്തിനും 1 ആണെങ്കിൽ എത്ര ബാറ്ററി ഉണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിനകത്ത് 4 ബാറ്ററിയാണ്. 4 ബാറ്ററിക്ക് കൃത്യമായിട്ട് നമുക്ക് 4 വോൾട്ട് 4 വോൾട്ട് ലഭിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ആംബിയർ കൂടുന്നില്ല. ഇതിൻ്റെയൊക്കെ ആംബിയർ എത്രയാണോ സെയിം ആംബിയർ ആയിരിക്കും ലഭിക്കുക. ഇതിൻ്റെ ആംബിയർ കൂടില്ല, അതേപോലെ നമ്മുടെ വോൾട്ടേജ് കൂടുന്നതായിരിക്കും. അതേപോലെ ഇത് വലിയൊരു ബാറ്ററിയാണ്, സെയിം അതേപോലുള്ളൊരു കണക്ഷനാണ്. പോസിറ്റീവിൽ നിന്ന് നേരെ നമ്മൾ നെഗറ്റീവിലേക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്കാണ് കൊടുക്കുന്നത്. ഇത് പോസിറ്റീവിൽ നിന്ന് നേരെ ഔട്ട്പുട്ട്, ഇതിൻ്റെ നെഗറ്റീവിൽ നിന്നും നേരെ ഔട്ട്പുട്ട്. ഈ ഒരു രീതിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞും നമുക്ക് ഇപ്പോൾ ഇത് 12 വോൾട്ട് ആണെങ്കിൽ അടുത്തതും 12 വോൾട്ടാണ്, നമുക്ക് 24 വോൾട്ട് കിട്ടുന്നതാണ്. ഇത് 1 വോൾട്ട് ആണെങ്കിൽ വീണ്ടും ഇത് 1 വോൾട്ട് ആണെങ്കിൽ നമുക്ക് 2 വോൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ നമുക്കിതുപോലെ കൊടുക്കുന്നതാണ് സീരീസ് കണക്ഷൻ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വോൾട്ടേജ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സീരീസ് ആയിട്ടുള്ള കണക്ഷൻ കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നതാണ് പാരലൽ ആയിട്ടുള്ള കണക്ഷൻ. പാരലൽ ആയിട്ടുള്ള കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോസിറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്കും, പോസിറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക്, ഇങ്ങനെ ഈ രീതിയിൽ കണക്ട് ചെയ്യുക. എല്ലാ നെഗറ്റീവും ജോയിൻ്റ് ആയിട്ട് കൊടുക്കുക. ഇങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് സെയിം ആയിരിക്കും. പക്ഷേ ആംബിയർ മില്ലി എച്ച് എന്നൊക്കെ പറയുന്ന ആംസ് ഇത് കൂടും. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഇതിപ്പോൾ 200 AH ഉണ്ടെങ്കിൽ വീണ്ടും ഇത് 200 AH ആണെങ്കിൽ 400 AH ആയി. ഇതെല്ലാം 100 ഇതെല്ലാം 1 AH ആണെങ്കിൽ ഇതൊക്കെ പ്ലസ് ചെയ്യും. എത്ര AH ആണോ ഇതിനകത്തുള്ള ഇതെല്ലാം പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഔട്ട്പുട്ട് വോൾട്ടേജ് സെയിം ആയിരിക്കും, പക്ഷേങ്കിൽ ആംബിയർ കൂടുതലായിരിക്കും. ഇത് മനസ്സിലാക്കുക. ഇത് വലിയ ബാറ്ററി ആണെങ്കിലും സെയിം വേ ഇതിൻ്റെ നെഗറ്റീവും ഷോർട്ട് ചെയ്യുക, പോസിറ്റീവും ഷോർട്ട് ചെയ്യുക, ഔട്ട്പുട്ട് എടുക്കുക. ഇങ്ങനെയാണെങ്കിലും ഇതിൻ്റെ വോൾട്ടേജ് സെയിം ആയിരിക്കും, ആംബിയർ കൂടുതലായിരിക്കും. ആംബിയർ കൂടുന്ന സമയത്തുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെർട്ടർ ആണെങ്കിൽ ഇൻവെർട്ടറിൻ്റെ സമയം നമുക്ക് കൂടുതൽ ലഭിക്കുന്നതാണ്. ഇതാണ് ആംബിയർ ഉണ്ടെങ്കിൽ നമുക്ക് സമയം കൂടുതൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഗുണം. മറ്റതിൻ്റെ നമുക്ക് നേരത്തെ പറഞ്ഞ സീരീസ് ആണെങ്കിൽ നമുക്ക് വോൾട്ടേജ് കൂടുതലുള്ള വേണ്ട സ്ഥലത്ത് നമുക്ക് വോൾട്ടേജ് കൂടുതൽ തന്നെ വേണം പ്രവർത്തിക്കണമെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ആ വോൾട്ടേജ് നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്നതാണ് സീരീസ് കണക്ഷനിൽ. പാരലലാണെങ്കിൽ നമുക്ക് എത്ര ബാറ്ററി അധികം കൊടുക്കുന്നുണ്ടോ അത്രയും സമയം കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ലഭിക്കുന്നതാണ്. പവർ കൂടുതൽ നമുക്ക് ലഭിക്കുന്നതാണ്. വോൾട്ടേജ് സെയിം ആയിരിക്കും. ഈ 2 കണക്ഷനും ഞാൻ കാണിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് ബാറ്ററിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഏതൊരു ബാറ്ററി സർവീസിങ്ങും അതേപോലെ തന്നെ ബാറ്ററി റിപ്പയറിങ്ങും ബാറ്ററിയെ കുറിച്ചിട്ടുള്ള ഏത് ഒരു ജോലിയിൽ നമുക്ക് ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പറയാനുള്ളത് നമ്മുടെ ഒരു നോർമൽ മൊബൈലിലൊക്കെ ബാറ്ററിക്ക് 3.8
എന്ന പോലെയാണ് വോൾട്ടേജ് ഉണ്ടാവുന്നത്. 3.8 × 2. ഇങ്ങനെയാണെങ്കിൽ 7.6 വോൾട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് നമ്മുടെ ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ സോളിഡ് കമ്പനിയുടെ ബാറ്ററി ആണെങ്കിൽ ഇതിനകത്ത് 7 വോൾട്ടാണ് വരുന്നത്. 7.8, 7.5 ആ രീതിയിലാണ് വരുന്നത്. ഞാനിതിൻ്റെ സോളിഡ് കമ്പനിയുടെ ബാറ്ററിയും അത് വിശദമായിട്ടുള്ളത് ഞാൻ കാണിക്കാം. ഇത് ജസ്റ്റ് നമുക്ക് നോർമൽ മൊബൈൽ ബാറ്ററിയുടെ ആണെങ്കിൽ 3.8 വോൾട്ട് വരുന്നതാണ്. 800 mAh, അതേപോലെ 1000, ഇല്ലെങ്കിൽ 1500, ഇല്ലെങ്കിൽ 2000, 3000 mAh നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലുള്ള നിങ്ങൾക്ക് ഇത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യുക. കൂടുതൽ നിങ്ങൾ എത്ര കൂടുതലുള്ള mAh ഉള്ള ബാറ്ററി എടുക്കുന്നുണ്ടോ അത്രയും കൂടുതൽ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മീറ്റർ പ്രവർത്തിക്കാൻ വേണ്ടി ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 3.8 വോൾട്ട് നമുക്ക് ഡയറക്റ്റ് 7.8 വോൾട്ട് നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ 3.8 വോൾട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി പ്ലസ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ സീരീസ് കണക്ഷൻ, അതായത് പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക് കൊടുക്കുക, ഈ ഒരു കണക്ഷൻ കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് എടുക്കുക. ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ നേരത്തെ ഈ നമ്മുടെ മീറ്ററിനകത്തുള്ള ആ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് സെയിം ആയിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇനി ഞാൻ ഇത് നമ്മുടെ പ്രാക്ടിക്കലായിട്ടുള്ള സംഭവത്തിൽ, അതായത് നമ്മുടെ ഒരു ബാറ്ററി മുറിച്ചെടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ബാറ്ററിയും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇത് നമ്മൾ സീരീസ് കണക്ഷനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് 2 വോൾട്ടേജും സെയിം ആയിരിക്കണം. അതേപോലെ രണ്ടിൻ്റെയും നമ്മുടെ ആംബിയറും സെയിം ആയിരിക്കണം. വോൾട്ടേജ് സെയിം അല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കൂട്ടി കിട്ടുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരുന്നതാണ്. അതേപോലെ ആംബിയറും സെയിം ആയി കഴിഞ്ഞാൽ നമുക്ക് ആ സെയിം ആംബിയറിൽ അതേപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു സർക്യൂട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഒരേപോലുള്ള ബാറ്ററികൾ ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. ഇത് രണ്ടും കൂടിയിട്ടുള്ള ഔട്ട്പുട്ടാണ് നമുക്ക് നമ്മുടെ മീറ്ററിന് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതിനകത്ത് സോളിഡിൻ്റെ ഒരു ബാറ്ററിയാണ്. സോളിഡിൻ്റെ SF720 വരുന്ന ഒരു ബാറ്ററിയാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഔട്ട്പുട്ട് യാതൊന്നും തന്നെ വരുന്നില്ല. ഇത് ഞാൻ ചെക്ക് ചെയ്തു. നമുക്ക് പവർ ഓൺ ആവുന്നില്ല, നമ്മുടെ മീറ്റർ ഓൺ ആവുന്നില്ല. മറ്റൊരു ബാറ്ററി ഇതേ പവറിലൂടെ കണക്ട് ചെയ്യുന്ന സമയത്ത് മീറ്റർ ഓൺ ആവുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത് ഓൺ ആവുന്നില്ല. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇത് നോക്കാം. ഇത് എങ്ങനെയാണ് റിപ്പയർ ചെയ്യുക, ഇത് മുഴുവനായിട്ട് റിപ്പയർ ചെയ്യുന്ന രീതി, ഇതൊക്കെ ഞാൻ ഇതിനകത്ത് വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു ചെറിയ ബ്ലേഡ് എടുത്ത് നമ്മൾ ഈ ബാറ്ററി കവറിങ് ജസ്റ്റ് ഒന്ന് മുറിക്കുക. ശ്രദ്ധിച്ചിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്യുക. ഇത് മുറിക്കാൻ വേണ്ടി വലിയ പണിയൊന്നുമില്ല. സൈഡിൽ ജസ്റ്റ് പ്ലാസ്റ്റിക് ചെറിയൊരു നേർത്തൊരു കോട്ടിംഗ് ആയിട്ടുള്ള കവർ മാത്രമാണ്. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2 ബാറ്ററിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. 2 ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ 3.8 വോൾട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു മൊബൈലിൻ്റെ ബാറ്ററി ഉള്ളതുപോലെ തന്നെ അതിന് മേലെ ഒരു ചെറിയൊരു സർക്യൂട്ട് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രൊട്ടക്ഷൻ സർക്യൂട്ട് ബോർഡ് കൊടുത്തിട്ടുണ്ട്. 2 ബാറ്ററി കൂടി ഒട്ടിച്ച് വെച്ച രീതിയിലാണ് ഇതിനകത്ത് ഉള്ളത്. നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രൊട്ടക്ഷൻ സർക്യൂട്ട് ബോർഡുകൾ കുറച്ചും കൂടി വലുപ്പമുള്ള, കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ബോർഡുകൾ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നും വാങ്ങാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ 2 ബാറ്ററിയാണ്. ഇതിൽ ഒരു ബാറ്ററി കുറച്ച് ഒന്ന് ബൾജായിട്ടുണ്ട്, കുറച്ചൊന്ന് പൊങ്ങി നിൽക്കുന്നുണ്ട്. മറ്റത് കൃത്യമായിട്ട് നോർമൽ നല്ല ഷേപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാറ്ററിയുടെ കണക്ഷൻ ഉള്ളത്. ഇത് സീരീസ് ആയിട്ടാണ് ഇതിൻ്റെ കണക്ഷൻ ഉള്ളത്. ഇത് എങ്ങനെയാണോ കണക്ഷൻ ഉള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൃത്യമായിട്ട് നോക്കുക. അത് വീഡിയോയിലല്ല, നിങ്ങളുടെ കയ്യിൽ ഏതൊരു സാധനം റിപ്പയർ ചെയ്യുന്ന സമയത്തും നിങ്ങൾ കൃത്യമായിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു വെക്കുക. അത് പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് പിന്നീട് നോക്കാൻ പറ്റുന്നത് കൊണ്ട് എല്ലാവരുടെ കയ്യിലും മൊബൈലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഫോട്ടോ എടുത്ത് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ കണക്ഷനിലെ ടെർമിനലിൽ വോൾട്ടേജ് എത്ര വരുന്നുണ്ട് എന്ന് ഓരോ ബാറ്ററിയും റിമൂവ് ചെയ്തതിന് ശേഷം അതേ സർക്യൂട്ടിൽ വെച്ച് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് വോൾട്ടേജ് കാണിച്ചു എന്ന് വരില്ല. മൾട്ടിമീറ്റർ വെച്ച് നോക്കുന്ന സമയത്ത് വോൾട്ടേജ് കാണിച്ചു എന്ന് വരില്ല. പക്ഷേ നിങ്ങൾ അത് കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം 2 ബാറ്ററിയും ചെക്ക് ചെയ്യുക. സാധാരണ ഞാനൊരു ചൈനീസ് മൾട്ടിമീറ്ററാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മൾട്ടിമീറ്റർ വേണമെങ്കിലും ഉപയോഗിക്കാം. ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ എത്രയാണ് വോൾട്ടേജ് എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത്
നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ഏത് ബാറ്ററിക്കാണ് കംപ്ലൈൻറ്റ് എന്ന് മനസ്സിലാവുന്നതാണ്. പക്ഷേ 2 ബാറ്ററിയും ബോർഡിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള വോൾട്ടേജുകൾ നിങ്ങൾക്ക് കാണിക്കുകയില്ല. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. ഇനി ഞാൻ ഒരു ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ആ ഒരു ബാറ്ററിക്ക് പകരം ഞാനിപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് 3.8 വോൾട്ടിൽ നമ്മുടെ നോർമൽ മൊബൈൽ ഷോപ്പുകളിൽ നിന്നും വാങ്ങാൻ പറ്റുന്ന, ഞാനിത് 200 രൂപയ്ക്കാണ് വാങ്ങിയത്, ഈ ഒരു ബാറ്ററി. ഇതുപോലുള്ള ബാറ്ററി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വിലയുള്ള ബാറ്ററികളും വാങ്ങാം. കൂടുതൽ വിലയുള്ള ബാറ്ററികൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയം കൂടുതൽ ലഭിക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഇത് കൃത്യമായിട്ട് സോൾഡർ ചെയ്യുക. ഇത് നോർമലി ക്ലിപ്പ് ചെയ്യുന്ന രീതിയിലാണ് മൊബൈലിന് വരുന്നത്. പക്ഷേ നമുക്ക് ഇത് ക്ലിപ്പിംഗ് സംവിധാനം പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നോക്കിയിട്ട് കൃത്യമായിട്ട് ക്ലിപ്പ് ചെയ്തതിന് ശേഷം, എന്ന് വെച്ചാൽ നിങ്ങൾ സോൾഡർ ചെയ്തതിന് ശേഷം അത് നിങ്ങൾ നേരെ നമ്മുടെ നേരത്തെയുള്ള സർക്യൂട്ട് ബോർഡിലേക്ക് കണക്ട് ചെയ്യുക. നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചത് സീരീസ് കണക്ഷനാണ്. ഇനി ഇതുപോലെ നിങ്ങൾ നല്ലപോലെ ഇൻസുലേറ്റ് ചെയ്ത്, കൃത്യമായി ഇൻസുലേറ്റ് ചെയ്ത് നിങ്ങൾ ഫിക്സ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഐഡിയ പ്രകാരം തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ഫിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം ജസ്റ്റ് നമുക്കിതിൻ്റെ പവർ ബട്ടൺ ഓൺ ചെയ്യുകയാണെങ്കിൽ ഇതാ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. ഇതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബാറ്ററി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ബാറ്ററി SF720 ബാറ്ററിയുടെ 2 ബാറ്ററിയും പോകുന്നില്ല, ഏതെങ്കിലും ഒരു ബാറ്ററിയാണ് കംപ്ലൈൻറ്റ് നോർമൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ബാറ്ററി റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ചെറിയൊരു തുക കൊണ്ട് തന്നെ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് മറ്റൊരു പുതിയ ബാറ്ററി ലഭിക്കുന്ന സമയം വരെയെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ അതായത് ഇപ്പോൾ ഈ മീറ്റർ എന്നല്ല, പല മീറ്ററുകളിലും അതേപോലെ തന്നെ ടോർച്ച് സെല്ലുകളും ഒരു സെല്ല് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതിലും ഈ ഒരു അറിവ് വെച്ച് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബാറ്ററി റിപ്പയറിങ് നിങ്ങൾക്ക് ഈ ഒരു അറിവ് വെച്ചിട്ട് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുന്നത്. ഇത് ചാർജിങ്ങും ഇതാ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞു. അതായത് പകുതി ഹാഫ് ചാർജ് ആണെങ്കിൽ ഇതിന് ആദ്യം റെഡ് ലൈറ്റ് തെളിയും. അതേപോലെ ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് ഗ്രീൻ ലൈറ്റ് തെളിയുന്നത്. ഇതിൻ്റെ ആംബിയറും കാര്യങ്ങളൊക്കെ കൃത്യമായി കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ ഗ്രീൻ ലൈറ്റ് തെളിയുന്നത്. ഇത് ഞാൻ നേരത്തെ റിമൂവ് ചെയ്ത ബാറ്ററിയാണ്. കുറച്ച് പൊങ്ങിയിട്ടുണ്ട്, ബൾജായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.